ഹൈക്വൈസ് ലേണിംഗ് ആൻഡ് മൈസെൽഫ് രഞ്ജുഷ കൃഷ്ണ. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ബികോം പഠിക്കുന്ന കുട്ടികൾക്കുള്ള ഫസ്റ്റ് ഇയറിലെ ഒരു സബ്ജക്റ്റ് ആണ്, അതായത് ബിസിനസ് ഓർഗനൈസേഷൻ ആൻഡ് മാനേജ്മെന്റ്. ഈ ഒരു സബ്ജക്റ്റിന്റെ സബ്ജക്ട് കോഡ് വരുന്നത് BCOC 132 എന്നാണ്. സോ ബിസിനസ് ഓർഗനൈസേഷൻ ആൻഡ് മാനേജ്മെന്റ് എന്ന് പറയുന്ന ഈ ഒരു സബ്ജക്റ്റിൽ നമുക്ക് എന്തൊക്കെയാണ് പഠിക്കാനുള്ളതെന്ന് നമുക്ക് നോക്കാം. അപ്പം ബിസിനസ് ഓർഗനൈസേഷൻ ആൻഡ് മാനേജ്മെന്റ് എന്ന് പറയുമ്പോൾ തന്നെ ഇത് കൂടുതലായിട്ടും ഇതൊരു തിയറി സബ്ജക്റ്റ് ആണ്, തിയറട്ടിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഇതിൽ ഫസ്റ്റ് ബ്ലോക്കിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ ബ്ലോക്ക് വണ്ണിൽ നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്യുന്നത് ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യൻ ബിസിനസ് ആണ്. നമ്മുടെ ഇന്ത്യയുടെ ഒരു ഈ ഒരു ബിസിനസ് ഹിസ്റ്ററി എന്തൊക്കെയാണ്, ഇന്ത്യൻ ബിസിനസ്സുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ നമ്മൾ ഈ ഒരു ബ്ലോക്ക് വണ്ണിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പം ഈ ഒരു കഴിഞ്ഞ ഒരു കാലത്തിനുള്ളിൽ ഇവിടെ വന്നിട്ടുള്ള ടെക്നോളജിക്കൽ ആയിട്ടുള്ള അഡ്വാൻസ്മെൻറ്റ്സ് എന്തൊക്കെയാണ്, അതുപോലെ തന്നെ നമുക്ക് ബിസിനസ് എത്തിക്സ് എന്തൊക്കെയാണ്, പിന്നെ എന്തൊക്കെയാണ് ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് എമേർജിംഗ് ആയി വന്നുകൊണ്ടിരിക്കുന്ന ഓപ്പർച്യൂണിറ്റീസ് എന്തൊക്കെയാണ്, ഇങ്ങനെയൊരു ഇന്ത്യൻ ബിസിനസ്സിന് റിലേറ്റഡ് ആയിട്ട് ഇൻ ടോട്ടൽ എന്താണ് കാര്യങ്ങൾ എന്നുള്ളത് നമ്മൾ ഈ ഒരു ബ്ലോക്കിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇനി ബ്ലോക്ക് ടൂയിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ നമ്മൾ ബിസിനസ് ഓൻറ്റർപ്രൈസസിനെ പറ്റിയിട്ടാണ് പഠിക്കുന്നത്. അപ്പോൾ ബിസിനസ് ഓൻറ്റർപ്രൈസസ് എന്ന് പറയുമ്പോൾ ഡിഫറെൻറ്റ് ഫോംസ് തന്നെ നമുക്ക് അവൈലബിൾ ആണ്. ഡിഫറെൻറ്റ് ഫോംസ് ഓഫ് ബിസിനസ് ഓൻറ്റർപ്രൈസസ് ഉണ്ട്. പബ്ലിക് ഉണ്ടാവാം, പ്രൈവറ്റ് ഉണ്ടാവാം, സോൾ ട്രേഡിംഗ് ഉണ്ടാവാം, അങ്ങനെ പല രീതിയിലുള്ള ഓൻറ്റർപ്രൈസസ് നമുക്ക് അവൈലബിൾ ആണ്. സോ ഇത് ഓരോന്നും എന്തൊക്കെയാണ്, ഈ പബ്ലിക് ഓൻറ്റർപ്രൈസസ് ഒക്കെ എന്താണ്, പബ്ലിക് ഓൻറ്റർപ്രൈസസിന് കിട്ടുന്ന സ്പെഷ്യൽ ആയിട്ടുള്ള ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്, ഇങ്ങനെ തുടങ്ങി ഈ ഒരു ബിസിനസ് ഓൻറ്റർപ്രൈസസിൻ്റെ ഡിഫറെൻറ്റ് ഫോംസും അതിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളും എല്ലാം തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതാണ് ഈ ഒരു ബ്ലോക്ക് ടൂയിലൂടെ. ഇനി അടുത്ത നമ്മൾ ബ്ലോക്ക് ത്രീയിലേക്ക് പോകുമ്പം മാനേജ്മെന്റ് ഓർഗനൈസേഷൻ ആൻഡ് കൺട്രോൾ എന്നാണ് ഈ ഒരു ബ്ലോക്കിൻ്റെ പേര് പറയണേ. സോ അതുപോലെ തന്നെ എങ്ങനെയാണ് ഈ ഒരു ബിസിനസ്സിൻ്റെ മാനേജ്മെൻറ്റും കാര്യങ്ങളും ചെയ്യുന്നത്, ഓർഗനൈസേഷൻ എങ്ങനെയാണ് ചെയ്യുന്നത്, കൺട്രോളിങ് എങ്ങനെയാണ് ചെയ്യുന്നത്. സോ നമുക്കറിയാം ഇതെല്ലാം തന്നെ ഫങ്ഷൻസ് ആണ്, ഒരു ബിസിനസ് ഓർഗനൈസേഷൻ്റെ ഫങ്ഷൻസിൽ വരുന്നതാണ്. പ്ലാൻ ചെയ്യുക, ഓർഗനൈസ് ചെയ്യുക, മാനേജ് ചെയ്യുക, കൺട്രോൾ ചെയ്യുക എന്നൊക്കെ പറയുന്നത്. സോ ഈ ഒരു മാനേജ്മെൻറ്റ് എങ്ങനെയാണ്, ഓർഗനൈസിങ് എങ്ങനെയാണ്, കൺട്രോൾ ചെയ്യാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ മെഷേഴ്സ് യൂസ് ചെയ്യുന്നുണ്ട് മുതലായ കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ഈ ഒരു ബ്ലോക്ക് ത്രീയിൽ നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ ബ്ലോക്ക് 4 നോക്കുകയാണെങ്കിൽ നമ്മൾ ഇതുവരെ നമ്മൾ എന്താണ് ഒരു ഇന്ത്യൻ ബിസിനസ് എന്തൊക്കെയാണ്, അതിൻ്റെ ബിസിനസ് ഓൺറ്റർപ്രൈസസിൻ്റെ ഫോംസ് എന്തൊക്കെയാണ്, അതുപോലെ തന്നെ അതിൻ്റെ ഓർഗനൈസേഷൻ മാനേജ്മെൻറ്റ് കൺട്രോളിങ് ഒക്കെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഈ ഒരു ബ്ലോക്കിൽ നമ്മൾ നോക്കുന്നത് ബാക്കിയുള്ള കാര്യങ്ങളാണ്, അതായത് കമ്മ്യൂണിക്കേഷൻ, ദെൻ മോട്ടിവേഷൻ, ദെൻ ലീഡർഷിപ്പ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ബിസിനസ്സിൻ്റെ ഉള്ളിൽ തന്നെയുള്ള കമ്മ്യൂണിക്കേഷൻ എങ്ങനെയൊക്കെയാണ്, എങ്ങനെയാണ് മോട്ടിവേറ്റ് ചെയ്യുക എംപ്ലോയീസിനെ ആയാലും എല്ലാം തന്നെ നമ്മൾ മോട്ടിവേഷൻ എങ്ങനെയാണ്, അപ്പം മോട്ടിവേഷണൽ തിയറീസ് അവ നമുക്കുണ്ട്, അത് നമുക്ക് പഠിക്കാനുണ്ട്. അതുപോലെ ലീഡർഷിപ്പ് എങ്ങനെ വേണം, ലീഡർഷിപ്പ് തിയറീസ്, ലീഡർഷിപ്പ് സ്റ്റൈൽസ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു ബ്ലോക്കിൽ നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ ബ്ലോക്ക് 5 കടന്നു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഫങ്ഷണൽ ഏരിയാസ് ഓഫ് മാനേജ്മെൻ്റ് ആണ്. ഒരു മാനേജ്മെൻറ്റിൻ്റെ മെയിൻ ആയിട്ടുള്ള ഫങ്ഷണൽ ഏരിയാസ് ഏതൊക്കെ, ആ ഒരു ഡിഫറെൻറ്റ് ഏരിയാസിനെ കുറിച്ച് ഇൻ ഡീറ്റെയിൽ നമ്മളിവിടെ സ്റ്റഡി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ മെയിനായിട്ട് വരുന്നത് മാർക്കറ്റിംഗ് മാനേജ്മെൻറ്റ്, അതുപോലെ തന്നെ ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെൻറ്റ് ആൻഡ് ദെൻ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ്. ഈ മൂന്ന് കാര്യമാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ മാർക്കറ്റിംഗ് എങ്ങനെയാണ്, മാർക്കറ്റിംഗ് മാനേജ്മെൻറ്റ് എങ്ങനെയൊക്കെയാണ്, ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെൻറ്റ്. ഹ്യൂമൻ റിസോഴ്സ് എന്ന് പറയുന്നതാണ് നമുക്കറിയാം ഒരു ബിസിനസ്സിൻ്റെ ഏറ്റവും വലിയൊരു അസറ്റ് എന്ന് പറയുന്നത് ഹ്യൂമൻ റിസോഴ്സ് ആണ്. സോ ആ ഒരു ഹ്യൂമൻ റിസോഴ്സ് നല്ലൊരു അസറ്റാണ്, അതേപോലെ തന്നെ ഏറ്റവും കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു അസറ്റും കൂടിയാണ്. സോ അതിനെ നമ്മൾ എങ്ങനെ മാനേജ് ചെയ്യുന്നു, അതുപോലെ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നത്, എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ ഒരു ബ്ലോക്ക് 5 ഡിസ്കസ് ചെയ്യുന്നത്. സോ നമ്മളിപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ബിസിനസ് ഓർഗനൈസേഷൻ ആൻഡ് മാനേജ്മെൻറ്റ് എന്നതാണ് ഈ ഒരു സബ്ജക്റ്റിൻ്റെ നെയിം. ഇതിൻ്റെ സബ്ജക്ട് കോഡായിട്ട് വരുന്നത് BCOC 132 ആണ്. ആൻഡ് ഈ ഒരു സബ്ജക്റ്റിൽ നമുക്ക് ടോട്ടൽ 5 ആണുള്ളത്. ഫസ്റ്റ് ബ്ലോക്കിൽ നമ്മൾ ഇന്ത്യൻ ബിസിനസ്സിൻ്റെ ഒരു ഫൗണ്ടേഷൻ ക്രിയേറ്റ് ചെയ്യുകയാണ്. അവിടെ നമ്മൾ എന്താണ് ബിസിനസ്, അതുപോലെ തന്നെ ടെക്നോളജിക്കൽ ഇന്നൊവേഷൻസും സ്കിൽ ഡെവലപ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഇന്ത്യൻ ബിസിനസ്സുമായിട്ട് റിലേറ്റഡ് ആയിട്ട് പറയുന്നുണ്ട്. പിന്നെ സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്തായിരിക്കണം, ബിസിനസ് എത്തിക്സ് എന്തായിരിക്കണം, പിന്നെ ഇപ്പോൾ എമേർജ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്ന ഓപ്പർച്യൂണിറ്റി എന്തായിരിക്കണം എന്നുള്ള എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്തുകൊണ്ട് നമുക്ക് 4 ആ ബ്ലോക്കിൻ്റെ അണ്ടറിൽ വരുന്നുണ്ട്. ദെൻ ബ്ലോക്ക് 2 പോകുമ്പോൾ നമ്മൾ ഡിഫറെൻറ്റ് ഫോംസ് ഓഫ് ഓൺറ്റർപ്രൈസസ് ആണ് കാര്യമായിട്ട് നോക്കുന്നത്. സോ അവിടെ അതിനോടൊപ്പം തന്നെ നമ്മൾ പബ്ലിക് ഓൺറ്റർപ്രൈസസിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളും കൂടുതലായിട്ട് ഇൻ ഡീറ്റെയിൽ നോക്കുന്നുണ്ട്. പിന്നെ ഇൻ്റർനാഷണൽ ബിസിനസ്സും അതുപോലെ തന്നെ മൾട്ടിനാഷണൽ കോർപ്പറേഷൻസിനെ കുറിച്ച് കൂടി നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ആ രീതിയിലും ഇവിടെ 4 നിങ്ങൾക്ക് ഈ ഒരു ബ്ലോക്കിൽ വരുന്നുണ്ട്. ദെൻ നമ്മൾ ബ്ലോക്ക് 3 പോയി കഴിഞ്ഞാൽ അവിടെ നമ്മൾ മാനേജ്മെൻറ്റ് ഓർഗനൈസേഷൻ ആൻഡ് കൺട്രോൾ ആണ്. സോ അതിൽ നമ്മൾ മെയിനായിട്ട് ഈ ഒരു ബിസിനസ്സിൻ്റെ ഫങ്ഷൻസ് എല്ലാം തന്നെ പറയുന്നുണ്ട്. അതായത് പ്ലാനിങ് ആൻഡ് ഡിസിഷൻ മേക്കിംഗ് എങ്ങനെയാണ്, ഓർഗനൈസ് ചെയ്യുന്നത് എങ്ങനെയാണ്, ദെൻ ഡിപ്പാർട്ട്മെൻറ്റേഷൻ ആൻഡ് ഫോംസ് ഓഫ് അതോറിറ്റി റിലേഷൻഷിപ്പ്സ് എങ്ങനെയായിരിക്കും, ഓരോ എംപ്ലോയീസിൻ്റെയും ഓഫീസേഴ്സിൻ്റെയൊക്കെ ഇടയിലുള്ള റിലേഷൻഷിപ്പ്സ് എങ്ങനെയായിരിക്കും, എങ്ങനെയാണ് ഈ ഒരു അതോറിറ്റി ഡെലിഗേറ്റ് ചെയ്യുന്നത്, മറ്റുള്ളവരിലേക്ക് ഡെലിഗേറ്റ് ചെയ്ത് കൊടുക്കുന്നത്, ഡീസെൻട്രലൈസേഷൻ എന്താണ്, അതിൻ്റെ ഡിഫറൻസസ് എന്തൊക്കെയാണ്, പിന്നെ എങ്ങനെയാണ് ഫോമിലെ എംപ്ലോയീസിനെ എല്ലാം തന്നെ ടോട്ടലി കൺട്രോൾ ചെയ്യുന്നത്, അതിന് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു ബ്ലോക്ക് കുറച്ചും കൂടി വലുതാണ്. ഈ ഒരു ബ്ലോക്കിൽ ഇൻ ടോട്ടൽ നിങ്ങൾക്ക് 5 ആണ് ഇവിടെ വരുന്നത്.
ദെൻ ബ്ലോക്ക് ഫോറിലേക്ക് നമ്മൾ നോക്കുവാണെങ്കിൽ കമ്മ്യൂണിക്കേഷൻ മോട്ടിവേഷൻ ആൻഡ് ലീഡർഷിപ്പ് നമ്മൾ ഓൾറെഡി പറഞ്ഞു. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ ആൻഡ് കോർഡിനേഷൻ എങ്ങനെയാണ്, അതുപോലെ തന്നെ മോട്ടിവേഷൻ എങ്ങനെയാണ്. അപ്പോൾ മോട്ടിവേഷൻ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് മോട്ടിവേഷൻ തിയറീസും കാര്യങ്ങളൊക്കെ പഠിക്കാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ ലീഡർഷിപ്പ്, ലീഡർഷിപ്പിൻ്റെ കാര്യത്തിലായാലും ഒരുപാട് ലീഡർഷിപ്പ് സ്റ്റൈൽസ് ഉണ്ട്, ലീഡർഷിപ്പ് തിയറീസ് ഉണ്ട്. ഈ കാര്യങ്ങളെല്ലാം തന്നെ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ ടീം ബിൽഡിംഗ് എന്ന് പറഞ്ഞിട്ട് ഒരു യൂണിറ്റ് കൂടെ വരുന്നുണ്ട്. അങ്ങനെ ടോട്ടൽ 4 യൂണിറ്റ്സ് ആണ് ബ്ലോക്ക് 4 വരുന്നത്. ആൻഡ് ഫൈനലി ബ്ലോക്ക് 5 വരുമ്പം കുറച്ചും കൂടി ഒരു ചെറിയ ബ്ലോക്കാണ് ഈ ബ്ലോക്ക് 5 എന്ന് പറയുന്നത്. അതിൽ നമ്മൾ ഫങ്ഷണൽ ഏരിയാസ് ഓഫ് മാനേജ്മെൻറ്റ് നോക്കുന്നത് കൊണ്ട് തന്നെ നമ്മളവിടെ മാർക്കറ്റിംഗ് മാനേജ്മെൻറ്റ് എങ്ങനെയാണ്, ഫൈനാൻഷ്യൽ മാനേജ്മെൻറ്റ് എങ്ങനെയാണ്, അതുപോലെ തന്നെ ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെൻറ്റ് എങ്ങനെയാണ്, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ കാര്യങ്ങളെല്ലാം തന്നെ അതിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. സോ ഇഗ്നൗഡ് അണ്ടറുള്ള ബികോം എംകോം ചെയ്യുന്നവർക്കെല്ലാം തന്നെ നിങ്ങൾക്ക് വേണ്ട ക്ലാസ്സസും അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ട നോട്ട്സും അതുപോലെ എക്സാം റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ റെഫർ ചെയ്തുകൊണ്ടുള്ള എക്സാം PDF പോലുള്ള ഫയൽസ് എല്ലാം തന്നെ നമ്മളിവിടെ ഹൈക്വൈസ് ലേണിംഗ് അവൈലബിൾ ആക്കി തരുന്നുണ്ട്. സോ ഹൈക്വൈസ് ലേണിംഗിൽ ജോയിൻ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഹൈക്വൈസ് ലേണിംഗ് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ നമ്മുടെ പ്ലേ സ്റ്റോറിൽ നിന്ന് തന്നെ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ കഴിയും. ഇതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ക്വയറീസ് ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണിച്ചിട്ടുള്ള നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. താങ്ക് യു സോ മച്ച്.